ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡ്രീമി വീൽസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ചെറിയൊരു ഓഫ് റോഡ് വന്നേക്കുവാണ്. ഇപ്പോൾ ബാംഗ്ലൂരിനടുത്തുള്ള ഗംഗാധരേശ്വര ഭട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വന്നേക്കുന്നത്. ആ ഓഫ് റോഡിന് രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഓഫ് റോഡ് ചെയ്ത് ഒന്ന് എൻജോയ് ചെയ്യുക, പിന്നെ രണ്ടാമത് നമ്മുടെ DWൻ്റെ ഒരു ചെറിയ ഷൂട്ടും ഉണ്ട്. ഓക്കെ, ആ ഷൂട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃതിയാണ് വന്നേക്കണേ. ഇത് കൃതിയാണ്. കൃതി അത്യാവശ്യം മോഡലിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണ്. How was the Kruti today's experience? It's amazing. I did not expect this. It's beautiful. I really love it. I'm looking forward to this now. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ വരുമ്പം ഇത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ട്രെയിലായിരുന്നു. പക്ഷേ ഈ തവണ വന്നു കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ഈ റോഡിലെ മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് ഒരു അടിപൊളി ട്രെയിലായി മാറിയേക്കോ കേട്ടോ. ആർക്കെങ്കിലും വരാം ഗംഗാധരേശ്വര ഭട്ട്.